അല്ലാഹു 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 അല്ലാഹു. മുഹറം 9-10 ദിവസങ്ങളെ താസുആ ആശുറാ എന്നാണ് വിളിക്കുന്നത്. മുഹറത്തിലെ വളരെ പവിത്രമായ ദിനങ്ങളാണ് താസുആവും ആശുറാവും. ഈ ദിനങ്ങളിലെ നോമ്പ് വളരെ പുണ്യമുള്ള കാര്യമായാണ് കണക്കാക്കുന്നത്. മുഹറം 10 മാത്രമല്ല 9 സാധ്യമെങ്കിൽ 11 നോമ്പനുഷ്ഠിക്കൽ സുന്നത്താണെന്നു കൂടി കിതാബുകളിൽ വ്യക്തമാക്കുന്നുണ്ട്. ആദ്യ 10 ദിവസത്തെ മുഴുവൻ നോമ്പ് നോൽക്കുന്നതും പുണ്യമുള്ളതാണ്. ഒരു നോമ്പിന് 30 നോമ്പിന്റെ പുണ്യം ലഭിക്കുമെന്നും പല പണ്ഡിതരും പറഞ്ഞിട്ടുണ്ട്. റമളാൻ മാസത്തിലെ നോമ്പിനു ശേഷം ശ്രേഷ്ഠതയുള്ള നോമ്പ് മുഹറത്തിലേതാണ്. ആശുറാ നോമ്പ് ഒരു വർഷത്തെ പാപങ്ങൾക്ക് പരിഹാരമാണ്. ഈ ദിവസത്തെ പ്രാർത്ഥനയ്ക്കും വളരെയേറെ പ്രത്യേകതകളുണ്ട്. മുഹറം 9 താസുആ ദിനത്തിലെ നോമ്പിന്റെ നിയ്യത്ത് ഇപ്രകാരമാണ്: നവൈതു സ്വൗമഉദിൻ അൻ അദാഇ സുന്നത താസുആ ലില്ലാഹി തആല. നവൈതു സ്വൗമഉദിൻ അൻ അദാഇ സുന്നത താസുആ ലില്ലാഹി തആല. ഇക്കൊല്ലത്തെ സുന്നത്തായ താസുആ ദിനത്തിലെ നാളത്തെ നോമ്പിനെ അല്ലാഹു തആലയ്ക്ക് വേണ്ടി നോറ്റുവീട്ടുവാൻ ഞാൻ കരുതി. ഇനി മുഹറം 10 ആശുറാ ദിനത്തിലെ നോമ്പിന്റെ നിയ്യത്ത് ഇങ്ങനെയാണ്: നവൈതു സ്വൗമഉദിൻ അൻ അദാഇ സുന്നത ആശുറാ ലില്ലാഹി തആല. നവൈതു സ്വൗമഉദിൻ അൻ അദാഇ സുന്നത ആശുറാ ലില്ലാഹി തആല. ഇക്കൊല്ലത്തെ സുന്നത്തായ ആശുറാ ദിനത്തിലെ നാളത്തെ നോമ്പിനെ അല്ലാഹു തആലയ്ക്ക് വേണ്ടി ഞാൻ നോറ്റുവീട്ടുവാൻ കരുതി.